ഗൈസ്, നമ്മളിപ്പോ എവിടെയാണ് നിങ്ങൾക്ക് അറിയാമോ? ഞങ്ങളിപ്പോ അരുവിക്കച്ചാൽ വാട്ടർഫോൾസിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് നമുക്ക് നാട്ടുവച്ചനെ ഇവിടെ നിന്ന് പരിചയപ്പെട്ടാലോ? ഇപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ നാട്ടുവച്ചയുടെ അടുത്തോട്ട് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നാട്ടുവച്ച പച്ചയുടെ ചേച്ചിമാർ. നമുക്ക് ഇവരെ തിരിച്ചു വരുമ്പോൾ വിശദമായി പരിചയപ്പെടാതെ നമുക്ക് പോകാം. എല്ലാരും കണ്ടുകൊള്ളൂ. ഓക്കെ, എല്ലാരും ബ്യൂട്ടി എല്ലാം കാണുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ് കേൾക്കാമെന്ന് ഞാൻ കഴിയുന്നു. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒരു വലിയ ഇറക്കമുണ്ട്. എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു ഇറക്കമാണെങ്കിലും നമുക്ക് വളരെ കെയർഫുള്ളായി അതിലെ കൂടെ ഇറങ്ങാം. നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഇതുവരെ ആരോഗ്യശാലി വന്നിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങളെല്ലാം ഇവിടെ നിന്ന് വരണം. എന്തൊരു ബ്യൂട്ടി സീനറിയൊക്കെയാണെന്ന് നിങ്ങൾ ഇത് കാണണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു വലിയ കാര്യമായിരിക്കും മിസ്സാവുന്നതെന്ന് ഞാനിപ്പോ പറയുന്നത്. ഞങ്ങളെല്ലാവരും മാസ്ക് എല്ലാം വെച്ച് നിയമം എല്ലാം അനുസരിച്ചാണ് വരുന്നത്. അങ്ങനെയല്ലേ വരാൻ കഴിയുകയുള്ളൂ അല്ലെ ഗൈസ്? യെസ്. അപ്പോൾ നമുക്കിങ്ങനെ കാഴ്ചയെല്ലാം കണ്ട് നടക്കാം. പിന്നെ ആദ്യം പറയാനുള്ള ഗൈസ് ഒരു കാര്യം എന്ന് വെച്ചാൽ വീഡിയോ ഇച്ചിരി ലെങ്തി ആയിരിക്കും. അത് ഓൾറെഡി ഞങ്ങളൊന്ന് അറിയിക്കുകയാണ്. നമുക്കിങ്ങനെ നടന്നേക്കാം. കുറച്ച് ദൂരം ഉണ്ടെങ്കിലും നമുക്ക് വാട്ടർഫോൾസ് കാണണമെങ്കിൽ നമ്മൾ നടന്ന് നീങ്ങണം. കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ വാട്ടർഫോൾസ് ആണ് ഇരവിക്കച്ചാല്. ഇപ്പോൾ പാറയിലിരിക്കുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. എന്താ ഒരു നല്ല രസമാണ് കേട്ടോ. ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്കിനൊന്നുമല്ല പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ നോക്കൂ, വളരെ രസമാണ്. നിങ്ങളെല്ലാം നോക്കൂ. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ വാട്ടർഫോൾസിന്റെ ഒരു ചെറിയ ആരംഭം കാണാം. ഇതാ എന്റെ കൂടെ വന്ന് എല്ലാവരും നടക്കുന്നുണ്ട്. എന്നെ ഒഴിവാക്കിയിട്ട് പോയതാണെന്ന് തോന്നുന്നു. നമുക്ക് ചോദിക്കാം. അല്ല, നമുക്ക് അതിലെല്ലാം അറിയണ്ട. നമുക്ക് കണ്ടാ പോരെ, നമുക്ക് കാണാം. അതാ നമ്മൾ ഇനിയും കുറെ ദൂരം നടക്കാനുണ്ട്. ഇടയ്ക്കെല്ലാം കുറെ കുഴികളൊക്കെയാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമുക്ക് പ്രശ്നവും ഗൈസ്. ഗൈസ്, ആ ഒഴുകുന്ന അരുവിക്കച്ചാലാണ്. താഴോട്ട് ഒഴുകി പോകുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്ക് അടുത്തോട്ട് എന്നിട്ട് ഇച്ചിരി വിശദമായിട്ട് കാണാം. നമുക്ക് അത്യാവശ്യം ഇതല്ലേ. എന്താ വ്യൂ! നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. എന്താ രസം വന്നോണ്ടോ. ഇവിടെ ഒരു ദിവസം 400 പേരൊക്കെ വരാറുള്ളതാണ്. എല്ലാരും വരുന്നുണ്ട്. എല്ലാരും വളരെയധികം ആകാംക്ഷയോടെയാണ് വരുന്നത്. ഇവരെല്ലാം ആദ്യമായിട്ടാണ് അരുവിക്കച്ചാൽ വാട്ടർഫോൾസ് കാണുന്നത്. ഞാൻ 2-3 പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. എങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവർക്കും ഒന്ന് കാണണമല്ലോ. അങ്ങനെ കണ്ട് നിങ്ങളെല്ലാം ഇവിടെ വരണം. നമുക്ക് ആദ്യം കാണാം. നിങ്ങൾക്കത് കാണാമല്ലോ. എന്താ ഒരു വ്യൂ അല്ലേ. പൊളിയെ എന്താ രസം. കാണുമ്പോ എടുത്ത് ചാടാനൊക്കെ തോന്നുന്നുണ്ടാവും. ചാടരുത്. നിങ്ങൾക്ക് ഈ വാട്ടർഫോൾസ് കാണുമ്പോ എന്താണോ തോന്നുന്നത് അതൊന്ന് കമന്റായി രേഖപ്പെടുത്തണേ. നമ്മുടെ അനിയൻ അവിടെ നിന്ന് കൈ വീശുന്നുണ്ട്. ഇപ്പൊ നമ്മള് വെള്ളച്ചാട്ടത്തിന്റെ ഏകദേശം അടുത്താണ്. ഇനി നമുക്ക് ഇച്ചിരി നടന്നാൽ മതി. വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. എല്ലാരും ഒന്ന് കാണൂ. എന്താ പൊളിയാണത്. വണ്ടർഫുൾ. നമ്മൾ അരുവിക്കച്ചാലിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇതെല്ലാം എന്റെ കൂടെ വന്ന ആൾക്കാരാണ്. നിങ്ങൾക്കെല്ലാം കാണാമല്ലോ അല്ലെ. ഒരു കുട്ടിയും ഉണ്ട്. എല്ലാവരും അരുവിക്കച്ചാൽ കാണാൻ പറ്റുക. അതിയാകാംക്ഷയോടാണ് വന്നിരിക്കുന്നത്. അങ്ങ് ദൂരെ നിന്നാണ് ഇത് വരുന്നത്. എന്റെയൊക്കെ മുഖത്തേക്ക് വെള്ളം അടിച്ചു കയറുന്നു. ഫോണിലേക്ക് അടിച്ചു കയറുന്നു. ബ്ലറാവുന്നില്ലെന്നാണ് കരുതുന്നത്. എന്റെ അനിയനൊക്കെ ഇവിടെ കുളിച്ചിരിക്കുകയാണ്. ഫോണിപ്പോ പറഞ്ഞു. എന്റെ മുഖത്തെല്ലാം വെള്ളം അടിക്കുന്നു. എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല. നല്ല തണുപ്പുണ്ട്. വെള്ളമെല്ലാം കണ്ണിലോട്ട് അടിച്ചു കയറുകയാണ്. എങ്കിലും നിങ്ങളിത് കാണുക. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഫോൺ ബ്ലറാവുന്നുണ്ടല്ലേ. അതെന്റെ കുഴപ്പമില്ല. ഈ കാറ്റും മഴ അടിച്ചു വരുന്നോണ്ടാണ് കേട്ടോ. ലുക്ക് ഗൈസ്, എന്താ പൊളി സീനറി. ലുക്ക് വണ്ടർ. നമ്മളപ്പോ ഇനി നാട്ടുവച്ചയെ ചോദ്യം ചെയ്യാൻ. നമുക്ക് നാട്ടുവച്ച ഒന്ന് അറിയാം. ഇതാണ് നമ്മുടെ നാട്ടുവച്ചയെ ചേച്ചിമാർ. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. ഈ നാട്ടുവച്ച ഒരു ദിവസം സാധാരണ വരുന്ന എത്ര യാത്രക്കാരായിരിക്കും? സാധാരണ വരുന്ന ആൾക്കാര് ഇട ദിവസങ്ങളിൽ 10, 50, 60 പേര് വരും. ശനി ഞായർ ദിവസങ്ങളിൽ 10, 300, 400 പേരുടെ അടുത്തൊക്കെ വരുന്നുണ്ട്. അത്രയും ആൾക്കാരൊക്കെ വരുന്നുണ്ടെന്നാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന വിവരം. പിന്നെ ഈ നാട്ടുവച്ച ആരംഭിച്ചത് എന്നാണ്? ജൂലൈ 10-ാം തീയതി. എല്ലാം ഇവർക്ക് നന്നായി ഓർമ്മയുണ്ട്. ഇവരിത് നന്നായി തന്നെ കൈകാര്യം ചെയ്യുന്നു. ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
ഉള്ളിവട, കപ്പ, മുളക്, ഏത്തക്ക ബോളി, ബ്രെഡ് ഓംപ്ലേറ്റ്, അങ്ങനെയുള്ള മുളക് ബജി. നമ്മുടെ യാത്രക്കാർക്കെല്ലാം ഇഷ്ടമുള്ള എല്ലാ തരം ചെറുകടികളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം കേട്ടതിൽ വളരെയധികം സന്തോഷവുമുണ്ട്. എല്ലാവരും നല്ല നല്ല ഹാർഡ് വർക്കേഴ്സ് ആണ്. ഇപ്പോഴും അവിടെ ഒരു ചേച്ചി നമുക്കെല്ലാവർക്കും കൂടെയായി, അതായത് നമ്മുടെ യാത്രക്കാർക്കെല്ലാമായി ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുടിക്കാനായിട്ട് എന്തൊക്കെയാണുള്ളത്? കടുങ്കാപ്പിയുണ്ട്, ജ്യൂസുണ്ട്. അപ്പോൾ എന്ത് തരം ജ്യൂസൊക്കെയാണ്? അപ്പോൾ ഇവിടെ നമുക്ക് സാധാരണ കാണാൻ കഴിയില്ലാത്തൊരു ഫ്രൂട്ടാണ് സൺഡ്രോപ്പ്. അതുകൊണ്ടുള്ള ജ്യൂസ് ഇവിടെ ഉണ്ട്. അതേപോലെ നമ്മുടെ വീട്ടിലെ ചേട്ടന്മാരെല്ലാം കുടിക്കുന്ന കട്ടൻ കാപ്പിയും ഉണ്ട്. ഈ കട്ടൻ കാപ്പിൽ എന്തെങ്കിലും സ്പെഷ്യലായി ചേർക്കുന്നുണ്ടോ? ഇവിടുന്ന് എല്ലാരും പറയുന്നത് നല്ല നല്ല കട്ടൻ കാപ്പിയാണെന്നൊക്കെയാണ്. നാടൻ കാപ്പിപ്പൊടി, പിന്നെ ഞങ്ങളതിനകത്ത് ഏലക്ക, ചുക്ക് അതെല്ലാം ചേർക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു നല്ല കാര്യം കേട്ടില്ലേ? നമ്മൾ ഈ ടി വി കാണുന്ന റെഡ് ലേബൽ അങ്ങനത്തെ ടീയുടെ ഒന്നും അല്ല ഇവർ ഉപയോഗിക്കുന്നത്. ഇവർ നാച്ചുറൽ ആയിട്ടുള്ള പൊടികളാണ് ഉപയോഗിക്കുന്നത്. ഉള്ളിവടയെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതല്ലേ? അതെ. അതുകൊണ്ട് എല്ലാവർക്കും ഇവിടുത്തെ ഉള്ളിവടയൊക്കെ വളരെയധികം ഫേമസ് ആണ്. അപ്പോൾ ഇത് നന്നായി പോകുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാരും കേട്ടില്ലേ, ഇത് നന്നായി പോകുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാവുമോ? എല്ലാ ദിവസവും ഉണ്ടാവും. എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പോൾ ഒരു മീൻസ് എത്ര ആൾക്കാരാണ് ഇവിടെ ഉള്ളത്? 5 പേരുണ്ട്. ഗ്രൂപ്പായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ 3 പേര് വീതം ഓരോ ഗ്രൂപ്പില്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും കിട്ടി. ഞാൻ പറയുമ്പോൾ ചെറുതായിട്ടൊന്ന് കിടക്കുന്നുണ്ടോന്ന് ഡൗട്ട് ഉണ്ട്. അത് വലിയ കയറ്റമെല്ലാം കയറി വന്നതുകൊണ്ടാണ് കേട്ടോ. ടോം നല്ല ചൂട് ഏത്തക്ക പോലെയെല്ലാം മേടിച്ചിരിക്കുകയാണ്. ടോം ഏത് പപ്പായ്ക്ക് കൊടുക്കൂ. എല്ലാരും കഴിക്കുകയാണ്. ഇവരെല്ലാ സാധനവും നമ്മൾ പറയുമ്പോൾ നല്ല ഫ്രഷ് ആയി ഉണ്ടാക്കി തരുന്നത് കൊണ്ട് തന്നെ നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല ഒരു സുഖമൊക്കെ ആയിരിക്കും അല്ലേ? ഇതാ എല്ലാരും കഴിക്കുന്നത് നമുക്ക് കാണാം. ഇതാ മേടിക്കുന്നു. യെസ്, എല്ലാവർക്കും ഏതൊക്കെ പുളിയൊക്കെ വളരെ ഇഷ്ടമാണ്. ഇവിടുത്തെ എല്ലാ സാധനം വളരെ ഫേമസ് ആണ്. നമ്മൾ ഒന്നുകൂടെ ഫേമസ് ആക്കും. ഇവർ മഴയാണെങ്കിലും ശരി, വെയിലാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, അവർ വരുന്ന യാത്രക്കാരെ തൃപ്തരാക്കുന്നു. നാട്ടുവച്ചയ്ക്ക് വേണ്ടി കുറെ അധികം നേരം ചിലവഴിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ നമുക്ക് ഇവിടെ കാണാം. ചേട്ടന്റെ പേരെന്താണെന്നൊന്ന് പറയാമോ? പേര് കുഞ്ഞുമോൻ. പേര് കുഞ്ഞുമോൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുഞ്ഞുമോൻ ചേട്ടാൻ എന്ന് വിളിക്കാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഏറ്റവും മുതിർന്നയാളെ പരിചയപ്പെടാം. പേരെന്താണെന്നൊന്ന് പറയാമോ? എന്താ? നല്ല പേരാണല്ലോ. ആരാണ് പേരിട്ടത്? ആന്റിയാണ് പേരിട്ടതെന്ന് പറയുന്നു. ഇതെന്താണ് സംഭവം എന്നറിയാവോ? നമ്മുടെ മുളയും കൊണ്ടുണ്ടാക്കിയ ബെഞ്ചുകളാണ്. ഇത് നേരത്തെ നമ്മൾ കണ്ട കുഞ്ഞുമോൻ ചേട്ടൻ നിർമ്മിച്ചതാണ്. നീ അവിടെ ഇരിക്കാൻ പോവുകയാണ്. വളരെ കംഫർട്ടബിൾ ആണോ? അത് എങ്ങനെയുണ്ട്? വളരെ കംഫർട്ടബിൾ ആണെന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കിടക്കാം. ഇത് നാട്ടുവച്ചയുടെ ഒരു പുതിയ ഡിഷാണ്. ഇതിന്റെ പേര് ബ്രെഡ് ഓംലെറ്റ്. ഇതിന് പ്രത്യേകമായ പേര് വല്ലതും വിട്ടിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെ, നമുക്കൊരു പേരിടാലോ. നാട്ടുപച്ചയുടെ ബ്രെഡ് ഓംലെറ്റ്. ഇവിടെ മാത്രം സ്പെഷ്യലായി കിട്ടുന്ന ബ്രെഡ് ഓംലെറ്റ് എന്നൊക്കെ നമുക്ക് പറയാം. ഇത് മുഴുവൻ മുട്ടയും കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ് ബ്രെഡ്. വളരെ ടേസ്റ്റ് ആയിരിക്കാം. കഴിച്ചിട്ട് എങ്ങനെ തോന്നുന്നു? കഴിക്കാൻ പോകുന്നേ ഉള്ളതാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ നാട്ടുവച്ചയുടെ സ്പെഷ്യൽ കട്ടൻ കാപ്പി. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ കട്ടൻ കാപ്പി കുടിച്ചിട്ട് എന്ത് തോന്നുന്നു? ഇത് ശരിക്കും കട്ടൻ കാപ്പി പോലെ തന്നെ. നല്ല കട്ടൻ കാപ്പിയാണെന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? സൂപ്പർ കട്ടൻ കാപ്പി. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. വളരെ നല്ല കട്ടൻ കാപ്പിയാണ്. ഇവർ സ്നേഹത്തോടെ ഉണ്ടാക്കുന്ന കട്ടൻ കാപ്പി. ഈ ബ്രെഡ് നാട്ടുവച്ചയുടെ ബ്രെഡ് ഓംലെറ്റ് കഴിച്ചു നോക്കിക്കട്ടെ. വളരെ നന്നായിട്ടുണ്ട്. സാധാരണ കഴിച്ചതിനേക്കാളും വളരെ ടേസ്റ്റുള്ള ബ്രെഡ് ഓംലെറ്റ് ആണ്. ഇവിടെ എല്ലാവരും ചോദിച്ചാലും അതേ പറയുകയുള്ളൂ. ഇതാണ് സൺഡ്രോപ്പിന്റെ ജ്യൂസ്. നല്ല ടേസ്റ്റ് ആണ്. നമ്മുടെ മടുത്തുപോയ യൂട്യൂബ് ബ്ലോഗർ നമുക്ക് കഴിക്കുന്നത് കാണാം.